മുട്ട വെച്ച് തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് നോമ്പ് കാലത്ത് നോമ്പ് തുറക്കുമ്പോഴെല്ലാം ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ എക്സ്ട്രാ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മുട്ടയും അതുപോലെ തന്നെ കുറച്ച് ഉരുളൻകിഴങ്ങുമാണ് നമ്മളിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം മുട്ട പുഴുങ്ങി കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതിൽ കുറച്ച് മസാലകളെല്ലാം ചേർത്ത് അത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് മുട്ട പൊതിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ മൈദയുടെ ബാറ്ററിലിട്ടിട്ട് ഒന്ന് മുക്കിയെടുത്ത് അതിനുശേഷം നമ്മളിവിടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ അത് കണ്ടാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ.